നാട്ടുവൈദ്യന്മാര് പണ്ട് ആണിരോഗം, അതായത് കാലിൻ്റെ അടിയിൽ ആണി വരിക പറഞ്ഞു. അപ്പോൾ അതിന് ഈ ആനച്ചൂടി സമൂലം എടുത്ത് അരച്ചു പുരട്ടും. ഇനി എങ്ങനെയുള്ളവർക്കും ഇത് കഷായം വെച്ച് കുടിച്ചാൽ ഗുണം മാത്രമേ ഉണ്ടാവൂ. നല്ല മഴക്കാലായില്ലേ? എന്താ പറയാ, മഴക്കാലത്തിന്റെ പ്രത്യേകത എന്താ? എല്ലാവർക്കും പനി വരണ സമയല്ലേ? കുട്ടികൾക്ക് നീര് വീഴ്ച, ചുമ, പനി വിഷയാണ് അല്ലേ? അപ്പൊ നമുക്ക് അതിനൊക്കെ എന്താ ഒരു വിധി? പാരസെറ്റാമോൾ കഴിക്കാന്ന് നമ്മൾക്ക് ഒറ്റ ഉത്തരം ഉണ്ടാവും. ഇത് കൂടാതെ സസ്യങ്ങളില് ഇതിനൊക്കെ ഒരു ഗുണം ചെയ്യണത് ആരാന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം വേണ്ടേ? അവരെയും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? നമുക്ക് അതിനെ പറ്റിയൊന്ന് കാണാം കേട്ടോ. ഇതാണ് ആനച്ചൂടി. എന്തായി ആനച്ചൂടി അല്ലേ? ആനയുടെ പാദം പോലെ മണ്ണിൽ നിലം പറ്റി വളരുന്ന ഒന്നാണ് ആനച്ചൂടി. നമ്മള് തൊടിയിലൊക്കെ നടന്നു പോകുമ്പോ ശ്രദ്ധിക്കില്ല, ഇതിനൊക്കെ ചവിട്ടിയിട്ടാവും നമ്മൾ നടന്നു പോകുന്നുണ്ടാവുക. കാരണം ഇത് നിലത്തൊന്നും പൊന്തില്ല, തണ്ടുണ്ടാവില്ല എന്നർത്ഥം. നീളം പറ്റി ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇത് ആനയുടെ പാദം പോലെ എന്ന അർത്ഥത്തിലാണ് ഇതിനെ ആനച്ചൂടി അല്ലെങ്കിൽ ആനയടിയൻ എന്നൊക്കെ വിളിക്കുന്നത്. ഇതിന് തണ്ടില്ലാന്നേ ഉള്ളൂ കേട്ടോ. സമൂലം നമുക്ക് ഉപയോഗപ്പെടുത്താ. സമൂലം എന്ന് പറഞ്ഞാൽ അറിയാലോ, അതായത് സമൂലം എന്ന് സാധാരണ പറയാ ഇല, തണ്ട്, വേര് മൊത്തത്തില് മുഴുവനായും എന്നുള്ള അർത്ഥത്തിലാണ്. ഇത് നമ്മൾ ഏത് മരുന്നിലേക്ക് ഉപയോഗിക്കുമ്പോഴോ ഇതുപോലെ വേരും ഈ ഇലയും കണക്കാണ്. ഇനി വിശേഷങ്ങൾ അറിയണേ. ഇത് ആസ്റ്ററേസി കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ ആന. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് പണ്ടെല്ലാം നാട്ടുവൈദ്യമായിരുന്നല്ലോ. അപ്പോൾ നാട്ടുവൈദ്യന്മാര് പണ്ട് ആണിരോഗം, അതായത് കാലിൻ്റെ അടിയിൽ ആണി വരിക പറഞ്ഞു. അപ്പോൾ അതിന് ഈ ആനച്ചൂടി സമൂലം എടുത്ത് അരച്ചു പുരട്ടും. നല്ലതാ, ആണിരോഗത്തിന് വളരെ നല്ലതായിരുന്നു. ഇപ്പം അസുഖം അങ്ങനെ അധികം ഒന്നും കേൾക്കാനില്ല. പണ്ട് ചെരുപ്പൊന്നും ഉപയോഗിക്കാതെ ഇരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഉപയോഗം ഞാൻ പറയാം കേട്ടോ. ഇത് സമൂലം എടുത്ത് ചതച്ച് 4 ഗ്ലാസ് വെള്ളം വെച്ച് അതിനെ 2 ഗ്ലാസ് ആക്കി വറ്റിച്ച് എടുത്ത് കഴിച്ചാല് ഒന്നാമത്തെ ഗുണം കൊളസ്ട്രോള് കുറയും. കൊളസ്ട്രോള് ഇപ്പം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. കാരണം ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തിൽ യാതൊരു ശ്രദ്ധയില്ല. പിന്നെയും ഈ കൊറോണയ്ക്ക് ശേഷമാണ് പിന്നെയും ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ കൊളസ്ട്രോള് കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഈ മഴക്കാലത്ത് എല്ലാവർക്കും വരണ അസുഖം അല്ലേ? പനി, നീര് വീഴ്ച, തൊണ്ടവേദന, ഇനി അങ്ങോട്ട് തുടങ്ങായി. അപ്പോൾ ഇത് എല്ലാ തൊടിയിലും കിട്ടുന്ന ഒന്നാണ്. പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി തൊടിയില്ല എന്നുള്ളവരാണെങ്കിൽ കണ്ടോ, നല്ല ഭംഗിയിൽ ഇതിന് ആഴത്തിലൊന്നും വേര് പോവില്ല കേട്ടോ. ആ എന്താ പറയാ, മണ്ണിന്റെ മേൽത്തട്ടിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കുകയുള്ളൂ, ആനയുടെ പാദങ്ങൾ പോലെ. അപ്പൊ ഇത് നമ്മള് കഷായം വെച്ച് കുടിച്ചാല് പനിക്ക് ശമനം ഉണ്ടാവും എന്നാണ്. പനി, അതുപോലെ തന്നെ നീർവീഴ്ച, അങ്ങനെയുള്ള എല്ലാം കുറയും. പിന്നെ ഇത് ചതച്ച് അരച്ച് പുരട്ടിയാല് കാൽമുട്ട് വേദന ശമിക്കും എന്നാണ്. കാൽമുട്ട് വേദന ഒരുവിധം പേർക്ക് ഇപ്പൊ കേൾക്കാനുണ്ട് അല്ലെ? ഒന്നുകിൽ ശരീരം ഭാരം കൂടുക, കാലിന് പാദങ്ങൾക്ക് വണ്ണം കുറവാണെങ്കിൽ ഈ പറഞ്ഞോണം കാലിന് ഭാരം കൂടുമ്പോൾ മുട്ടുവേദന വരാം. പല കാരണങ്ങൾ കൊണ്ടും മുട്ടുവേദനയൊക്കെ വരാം. അപ്പോൾ ആയുർവേദ വിധിപ്രകാരം ഇത് അരച്ചു പുരട്ടിയാൽ കാൽമുട്ട് വേദനയ്ക്ക് ശമനം ഉണ്ടാവും എന്നാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് തണ്ടൽ വേദന അല്ലെങ്കിൽ എന്താ പറയുക, പുറം സൈഡ് വേദനകൾ വരുമ്പോൾ ഇതുപോലെ ഇത് അരച്ച് പുരട്ടി ലേപനായിട്ട് പുരട്ടിയാൽ വേദന
ഇനിയിപ്പോ ഇത് കഷായം വെച്ച് കുടിക്കണു പറഞ്ഞു അല്ലേ. അപ്പൊ ഈ അയ്യോ കഷായോ, കഷായം എന്ന് പറഞ്ഞാൽ കയ്പ്, അങ്ങനെയാണ് എല്ലാവരും ധരിച്ചിരിക്കുക. ഇതിന് യാതൊരു കയ്പ് രസവും ഇല്ല കേട്ടോ. സുഖമായിട്ട് എടുത്തങ്ങ് കുടിക്കാം. പ്രത്യേകിച്ച് ഒരു അരുചി ഇല്ല, ഒരു രുചിയില്ലായ്മയൊന്നുമില്ല. സുഖമായിട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ. നിത്യം കുടിച്ചാലും തെറ്റില്ല, 4 ദിവസം കൂടുമ്പോൾ കുടിച്ചാലും തെറ്റില്ല, എങ്ങനെ കുടിച്ചാലും ഗുണം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടെ മോൾക്കും പനി വരികയുണ്ടായി. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കഷായം വെച്ച് കൊടുത്തു. കഷായം വയ്ക്കുക പറഞ്ഞാൽ 4 ഗ്ലാസ് വെള്ളത്തെ വറ്റിച്ച് 3 ഗ്ലാസ് ആണെങ്കിൽ 1 ഗ്ലാസ് ആക്കി വറ്റിച്ച് നമ്മൾ അത് വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ ഉള്ളിലുള്ള പനിക്ക് കുറവ് വരും. അതുപോലെ തന്നെ മറ്റു അണുക്കൾക്കൊക്കെ കുറവ് വരുന്ന ഒന്നാണ്. തീർന്നില്ല കേട്ടോ, ഇനിയും ഉണ്ട് ഇതിൻ്റെ വിശേഷങ്ങൾ. നമ്മളൊക്കെ പറയും പഴുതാര കടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ജന്തുക്കളുടെ മൃഗങ്ങളുടെ കടിയേറ്റു എന്നൊക്കെ പറയൂ അല്ലേ. അപ്പോഴും ഇത് അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. ഇത് കൂടാതെ ഇപ്പൊ പശുവിനൊക്കെ അകിടുവീക്കം എന്ന് പറയും. അതായത് അകിടില് പഴുപ്പ് വരിക അല്ലെ, അപ്പൊ അകിട് അല്ലെങ്കിൽ നീര് വരിക, അങ്ങനെയുള്ള ഇടത്ത് ഈ ആനച്ചോടി അരച്ച് കാടിവെള്ളത്തില് ആനച്ചൂടി അരച്ചതും കൂടി ഒരു ലേപനാക്കിയിട്ട് പുരട്ടി കൊടുത്താല് പശുവിന്റെ അകിടു വീക്കം കുറഞ്ഞു കിട്ടും, മാറിക്കിട്ടും. അപ്പം മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഗുണമാണ്. നമ്മൾ ഈ ചവിട്ടി നടക്കുന്ന ആനച്ചൂടി. ചവിട്ടി നടക്കുമ്പോൾ അറിയണില്ല അല്ലേ ഇത് എന്തൊക്കെയാ എന്തിനൊക്കെയാ നമ്മള് ചവിട്ടി നടക്കണേന്ന്. തൊടിയിൽ നോക്കിയാൽ ഒരുപാട് കാണാം. നമ്മൾ ചവിട്ടാനും കാരണം എന്താ, ഇതൊരു ചെടിയായിട്ട് മുകളിലേക്ക് വളരണില്ല, നിലം പറ്റി ഇങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളത് അറിയില്ല, നമ്മൾ ചവിട്ടിപ്പോവും. ചെടിയാണെങ്കിൽ ഒരു കുറ്റിച്ചെടിയായിട്ട് അത് അങ്ങ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ മാറി കടന്നു പോകാന്ന് തോന്നും അല്ലേ. അപ്പോൾ തൊടിയിലൊക്കെ നോക്കിയാൽ കാണാം 5 വിരലുകൾ പോലെ ആനയുടെ പാദം പോലെ കെട്ടിക്കിടക്കുന്ന ആനച്ചോടി അല്ലെങ്കിൽ ആനയടിയൻ. ഇനി നമുക്ക് ധാതു ലവണങ്ങൾ പ്രായം കൂടിയാല് ശരീരത്തിലെ ധാതു ലവണങ്ങളുടെ അളവ് കുറയുമെന്ന് പറയും. അപ്പോഴും ഇത് കഷായം വെച്ച് കുടിച്ചാൽ ഗുണമാണ്. അപ്പോൾ അസുഖമുള്ളവർക്കും അസുഖമില്ലാത്തവർക്കും ഇനി എങ്ങനെയുള്ളവർക്കും ഇത് കഷായം വെച്ച് കുടിച്ചാൽ ഗുണം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ വളപ്പില് നമ്മുടെ തൊടിയില് നമുക്ക് കിട്ടാവുന്നത് ഇതൊന്നും പൈസ കൊടുത്ത് മേടിക്കുന്ന ഒന്നല്ല. നമ്മുടെ വീട്ടില് നമ്മൾ നിത്യം കാണുന്ന സസ്യങ്ങളാ. ഇത് ഗുണം മാത്രമേ നമുക്ക് തരുള്ളൂ. അപ്പൊ പ്രകൃതി നമുക്ക് ഗുണമുള്ള സാധനങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഈ ഭൂമിയെ അല്ലെ. അപ്പം കഷായം വെച്ച് കുടിച്ചാൽ ഞാൻ പറഞ്ഞു പനിക്ക് നല്ലതാണ്. പിന്നെന്താ കൊളസ്ട്രോള് കുറയും എന്ന് പറഞ്ഞു. പിന്നെ ഇത് അരച്ചു പുരട്ടിയാൽ വേദനകൾക്ക് ശമനം കിട്ടും പറഞ്ഞു. പശുവിൻ്റെ അകിട് വീക്കത്തിന് നല്ലതാ പറഞ്ഞു. നിരവധി ഔഷധ ഗുണമുള്ളതാണ് ഈ ആനച്ചോടി. ഇപ്പൊ തൊടികള് കുറവായതുകൊണ്ട് ഇതില്ലാത്തവർക്കാണെങ്കിൽ ഇത് ഒരു അലങ്കാര സസ്യമായിട്ട് നടാം. അതായത് ഒരു ചെറിയ ബൗളെടുത്തിട്ട് ഇതിന് ആഴത്തിലൊന്നും വേര് പോയി കുറച്ചേ ഉണ്ടാവുള്ളൂ വേര്. ഒരു ബൗളിൽ ഇതിങ്ങനെ നട്ടു വെച്ചാല് നല്ല ഭംഗിയുള്ള ചെടിയായിട്ട് നിൽക്കും. ഇത് കുറേ കഴിയുമ്പോൾ ഇതിലൊരു പൂവ് വരും കേട്ടോ. ആ പൂവ് ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇത് പൂക്കുക. അപ്പൊ പൂവ് വന്നു കഴിഞ്ഞാൽ ഇതൊരു വിത്ത് വരും. ആ വിത്ത് വീണിട്ടാണ് ഇത് വീണ്ടും മുളച്ച് അടുത്ത ചെടി ഉണ്ടാകുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് വേറൊരു ചെടി ഉൽപ്പാദിപ്പിക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. ഇതിൻ്റെ വിത്തിൽ നിന്നാണ് അടുത്ത ചെടി ഉണ്ടാവുന്നത്. അപ്പം ഇത് നമുക്കിങ്ങനെ ഭംഗിക്ക് വീടുകളിൽ നമുക്ക് വെക്കാൻ പറ്റും. കാരണം എന്താ, ഭംഗി മാത്രമല്ല നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കും ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്ര സസ്യങ്ങളാ അല്ലേ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ഈശ്വരൻ ഇവിടെ തന്നിരിക്കുന്നത്. ശരിക്കും ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് എത്ര പഠിച്ചാലും തീരാത്ത ഒന്നാണ് പ്രകൃതി. കൊണ്ടാണ് ആയുർവേദത്തില് ഇത്ര നമുക്ക് പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അലോപ്പതി കൈയൊഴിഞ്ഞ കാര്യങ്ങള് ആയുർവേദത്തില് മെല്ലെ എന്താ ചെയ്യണേ ആയുർവേദത്തില് ഈ
സസ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്ന ഈ സസ്യങ്ങളെ കൊണ്ട് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിച്ച് രോഗത്തിനെതിരെ നമ്മുടെ ശരീരം കൊണ്ട് തന്നെ നമ്മൾ പ്രതിരോധിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ ചെയ്യണേ? ശരീരം ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ആയുർവേദത്തിൽ എന്താ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിച്ച് രോഗത്തിനെതിരെ നമ്മളെ പ്രതിരോധിക്കാനുള്ള ശേഷി നേടാണ്. നമ്മളിപ്പോൾ പല സ്റ്റിറോയിഡുകൾ കഴിക്കുന്നുണ്ട് പല അസുഖങ്ങൾക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ആയുർവേദത്തിൽ എന്താ ചെയ്യണേ? ഈ സസ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിച്ചിട്ട് രോഗാണുവിനെതിരെ ശരീരത്തെ കൊണ്ട് പ്രതിരോധിക്കുകയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് ഉണർവാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആയുർവേദം ഇത്രയും പ്രസിദ്ധി ആർജിക്കുന്നതും. പിന്നെ അത് മാത്രമല്ല, അലോപ്പതി കൈവിട്ട അസുഖങ്ങള് ഇത് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്നവരെ വരെ നമ്മൾക്ക് ആയുർവേദത്തില് ചികിത്സിച്ച് മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത്. അസുഖം എന്നുള്ളത് നമ്മുടെ ഭക്ഷണ രീതി, പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം, ഇതെല്ലാം നമ്മളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തെ ഒന്ന് ക്രമീകരിച്ച് ആഴ്ചയിൽ 1-2 പ്രാവശ്യമെങ്കിലും ഇലക്കറികൾ കഴിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നാടൻ പഴങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ പ്രതിരോധശേഷി കൂടുകയും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളെ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇത് ആനച്ചൂടി ഇനിയുമുണ്ട്. ഇതുപോലുള്ള നിരവധി ആൾക്കാർ അപ്പുറത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ മഴയുള്ള കാരണം നമ്മൾ ഇവിടെ ഇരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടുത്തൊരു സസ്യവുമായിട്ട് വരും, പരിചയപ്പെടുത്താം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ പേര് അറിയട്ടെ ഇങ്ങനെയുള്ള സസ്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന്. ഇതൊക്കെ എല്ലാവരുടെ തൊടിയിലും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും കാണുന്നതേ. നമസ്കാരം.